നമസ്കാരം, മലയാള എക്സ്പ്രസ് ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ശമ്പളക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് ഇനി ഒന്നിൽ കൂപ്പൺ ആയിരിക്കും. ശമ്പളം കൊടുക്കും എന്ന് പറയുന്നവരുണ്ട്, കൊടുക്കില്ല എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും കൂപ്പൺ വിതരണം തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത് വകുപ്പ് മന്ത്രി. അപ്പൊ ഈ കൂപ്പൺ വിതരണത്തിലൂടെ വീട്ടുകാര്യങ്ങളെല്ലാം നടക്കും, വീട്ടുചെലവെല്ലാം നടക്കും. കൂപ്പൺ കാണിച്ചാൽ മതി. ഈ കൂപ്പണിലൂടെ കെ എസ് ആർ ടി സിക്ക് ശരിക്കും ലാഭമായിരിക്കും, അതോ എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? ശമ്പള കുടിശ്ശേല് കുറച്ച് പൈസ കൊടുക്കും, ബാക്കിയാണ് കൂപ്പൺ. അല്ല, പണ്ട് നമ്മുടെ നാട്ടിൽ ഈ പിന്നെ നാണയ വിനിമയം വരുന്നതിന് മുമ്പ് ബാർട്ടർ സമ്പ്രദായം എന്നുള്ള ബാർട്ടർ സിസ്റ്റം ഉണ്ടായിരുന്നു. ഇപ്പം അരി ഉണ്ടാക്കുന്നവൻ അത് മരച്ചിനിക്കാരന് കൊടുത്തിട്ട് മരച്ചിനി ഇങ്ങോട്ട് വാങ്ങിക്കും, ചക്ക കൊടുക്കണ്ടോ, പിന്നെ മീൻ വാങ്ങേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും. ബാർട്ടർ സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. നെല്ല് പിന്നെ അവർ കൊയ്യാൻ വരുന്നവർക്ക് നെല്ലാ കൂലിയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായത്തിൽ നിന്നാണ് നമ്മൾ നൂറ്റാണ്ടുകൾ എടുത്തിട്ടാണ് പിന്നെ നമ്മുടെ നാണയവും പിന്നെ കറൻസിയും അതൊക്കെ വന്നത്. അതെ, അതാ പറയണത്. ഇപ്പോഴും നമ്മുടെ ആന്റണി രാജു ഇപ്പോഴും ആ പഴയ യുഗത്തിലാണ് ജീവിക്കുന്നത്. കാരണം ഒരു വകുപ്പ് നേരെ ചെവയെ കൊണ്ടുപോകാൻ അറിയില്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സ്വന്തം ജീവനക്കാർക്ക് മാസാമാസം ശമ്പളം ഉണ്ടാക്കുക. പ്രത്യേകിച്ച് രണ്ടാമത്തെ കാര്യം, മലയാളിക്ക് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തിന് വേറെ എന്തെങ്കിലും ഉണ്ടോ? കാണാൻ വിറ്റും ഓണം, കാണാൻ വിറ്റും ഓണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ആഘോഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഓണം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു ഒരു എന്താ രക്തത്തിലെ അഭികാരമാണ്. അതിന് ഒരു മാസം ജോലി ചെയ്ത ആ പാവപ്പെട്ട അവർക്ക് എങ്ങനെയെങ്കിലും ഒരു മാസം ശമ്പളം ഉണ്ടായി. അവന് ഭക്ഷണം മാത്രം പോരല്ലോ, കൂപ്പൺ കൊണ്ടുപോകും മാത്രമായില്ലല്ലോ, അവൻ വസ്ത്രം വാങ്ങണം, കുട്ടികളുടെ വിദ്യാഭ്യാസം നോക്കണം, അവർക്ക് എവിടെയെങ്കിലും ഒരു വിനോദം. ഇപ്പൊ ഓണത്തിനാണല്ലോ ഒരു മൂന്നാല് ദിവസം അവധി കിട്ടുന്നത്, അവർക്ക് ഒരു വിനോദ സഞ്ചാരം അല്ല ഇവർക്ക്, അതിനൊന്നും ഇല്ലാതെ കയറി കൊടുത്താൽ മതി. അവർക്ക് ജെട്ടി വാങ്ങിക്കണം, അവർക്ക് ജെട്ടി വാങ്ങിക്കണം. അതെ, വസ്ത്രത്തിന്റെ ഇതിൽ അത് വരുമല്ലോ. അപ്പൊ ഇത് ഇതിനെല്ലാത്തിനും കൂപ്പൺ. പിന്നെ എവിടെയെങ്കിലും വിനോദസഞ്ചാര ജെട്ടി വാങ്ങിക്കാൻ കൂപ്പമില്ല. മന്ത്രിയുടെ പഴയ കേസുമായി ബന്ധപ്പെട്ടായിരിക്കും. ജെട്ടി അടിച്ചു മാറ്റിയ പാർട്ടികൾക്ക് പിന്നെ ജെട്ടി മേടിക്കണ്ടേ? ഇതേ ഈ ഒരു നയമാണെങ്കിൽ എന്തിനാ ശമ്പളം കൊടുക്കുന്നതിന് പോലെ അവർക്ക് ഈ അതിൽ നിന്ന്? ഇപ്പൊ പണ്ട് അങ്ങ് പറഞ്ഞല്ലോ, നെല്ല് വിതയ്ക്കാൻ വരുന്നവർക്കും കൊയ്യാൻ വരുന്നവർക്കും നെല്ല് അതിൽ നിന്ന് നെല്ലാണ് കൂലിയായിട്ട് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കെ എസ് ആർ ടി സി ബസ് അങ്ങ് കൂലിയായിട്ട് കൊടുത്താൽ അതൊരു അഞ്ചോ പത്തോ പേർക്കായിട്ട് അങ്ങ് ഒരു ബസ് മാത്രമല്ല, കട്ടപ്പുറത്ത് നടക്കുന്ന നിരവധിയായ ബസ്സുകളുണ്ട്, അത് കൊടുക്കും. അല്ല, ഇത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അതും ആലോചിക്കും. ഇതൊരു നിർദ്ദേശമാണല്ലോ, നമുക്ക് നമുക്ക് പറയാൻ പറ്റുന്ന, നമുക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ വെക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശമാണ്. അവർക്ക് ഒരുപക്ഷെ അങ്ങനെ തോന്നിക്കൂടാതില്ല. അവർക്ക് പിന്നെ ശമ്പളം കൊടുക്കണമെങ്കിൽ എത്ര? 60 കോടി വേണം അല്ലേ? അതോ 30 കോടി? 60 കോടി. 60 കോടി വേണം. ഈ 60 കോടിക്ക് ഒരു കാര്യം ചെയ്യും, അത് വില വെച്ചിട്ട് പഴയ ബസ്സുകൾ അവർക്കൊന്ന് വീതം വെച്ചു കൊടുക്കും. ആ പാവത്തുകൾ അതുകൊണ്ട് ജീവിക്കട്ടെ. ഇപ്പൊ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ കെ എസ് ആർ ടി സി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വീടുകളിൽ പട്ടിണിയാണ്. യൂണിയനുകളും മാനേജ്മെന്റും തമ്മിൽ ഉണ്ടാക്കിയ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്യൂട്ടി സമയം ഇങ്ങനെ ആക്കിയെന്നാണ് പലപ്പോഴും പലരും പറയുന്നത്. മുഖ്യമന്ത്രിയായ കെ പി ഗണേഷ് കുമാർ എന്തൊക്കെ പറഞ്ഞാലും ട്രാൻസ്പോർട്ട് വകുപ്പിൽ ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു വ്യക്തി തന്നെയാണ്. മാറ്റമാണ് ഇവിടെ ഏഷ്യന്റെ കുട്ടി ബസ്സുകൾ മേടിച്ചു. ഒരെണ്ണം ഇപ്പോഴുണ്ടോ? എത്ര വർഷമായി ഒരെണ്ണം നേരത്തിൽ ഓടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര വർഷങ്ങൾക്ക് മുമ്പ് അത് വന്നതും കേട്ടു പോയതും കേട്ടു. അല്ല, ഈ അനന്തപുരി ബസ്സുകളും വേണാട് ബസ്സുകളും ഒക്കെ അതിനൊക്കെ കമ്മീഷൻ വേറെ കിട്ടിക്കാണും. അത് ഏത് കച്ചവടത്തിനും കമ്മീഷൻ ഉണ്ട്. അതിപ്പോ നമുക്ക് അത് അത് വാങ്ങുന്ന അല്ലെങ്കിൽ പൊതുവെ കേൾക്കുന്ന പിന്നെ സംസാരത്തിൽ നിന്ന് മാത്യു തോമസ് ഇവിടെ ഗതാഗത വകുപ്പ് ഭരിച്ചു. 2006 VS മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം ആ സഭയിലെ അംഗമായിരുന്നു മാത്യു തോമസ്. അന്ന് ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് MP വീരേന്ദ്രകുമാർ ആയിരുന്നു. അവര് രണ്ടും കൂടെ എടുത്ത ഒരു തീരുമാനമുണ്ട്. ഇദ്ദേഹത്തെ ആ വകുപ്പ് ഏൽപ്പിക്കുമ്പോൾ ഈ പറയുന്ന ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവര് ഭരിച്ച് മുടിച്ച് തേച്ച് കഴിയുകയാണ് അങ്ങോട്ട് കൊടുത്തത്. നഷ്ടത്തിലാണ് അത് കൊടുത്തത്. പക്ഷേ അദ്ദേഹം വന്ന് അത് ഏറ്റെടുത്ത് അത് ലാഭകരമാക്കി. അദ്ദേഹത്തോടൊപ്പം വളരെ നല്ല രീതിയിലായിരുന്നു ഉദ്യോഗസ്ഥരെല്ലാം, മേലുദ്യോഗസ്ഥന്മാരും അതുപോലെ താഴെക്കടലുള്ള ജീവനക്കാരുൾപ്പെടെ കൊല്ലുമായിട്ട് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ലാഭത്തിലാക്കി. അദ്ദേഹം ഇരുന്ന കാലഘട്ടങ്ങളിൽ അത് ലാഭത്തിലാക്കിയാണ് അത് പിന്നെ വീണ്ടും
Menteri clean anak orang ini benar udah usaha mereka benar kerjaan yang jangan hilang. Atau apa yang saya katakan madrga, yendu orang. Ippu ada terhadap macam kerajaan anak pilih akan kaki. Nama kita pernah berani. Anggernya orang anak pilih kan tujuh berita ini. Aduh, ini anak yang ini berani orang. Aduh, kita pergi kandang kari yang laku pelajari. Aduh, kita pergi sisi perut korcaya orang ini dengan samsaari cah kari yang laku itu untuk pelajari. Nama kita yang ini rajin. Ah, bine. Dengan ini entar ada menteri le. Ada dua belas tahun lalu. Ini bawa orang benar satu tahun korcaya masa muda lalu. Apa tuan dah? Ini edri edil nama kap enno lada adakah boleh ada untuk pelajari. Ibang private stafan lada private busur lupa ini nerat lupa nama lupa orang nanda. Pertengah itu turun dua ram negara til. Ini busur lada lala apa tila? Busur lada lala apa tila? Aar dasar mana barang itu nama lupa jadi tila? Dalam lala apa tila? Lala apa tila? Orang ramai. Ada mana ada? Orang busur edit te orang aar busur kaya orang rendah tu busur. Rendah tu busur buat. Awa, anak-anak leh cuti peti ni lakukan, korai anak-anak leh pariccha mudiccha tinna teci. Ini saya, orang-orang yang otte kerjaan juga, ni berapa kupon anu dikenna. Ini kupon made sih berenda sih kan? Abang-abang berapa urut, biasa urut selalu hilal. Abang itu orang tu banki deposit dia kan? Attaada petani kaya kan? Attaada petani kaya. Abang-abang makalai pergi kan? Abang-abang makalai pergi kan? Abang-abang nanti orang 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 orang. Aduk ke seri kan? Macam Biju Prabhakar ini deh Transport Corporation MD ya, apa dia kalau itu kairi baru? Ibu, ada yang perlu MD ya? Perlu MD ya? Transport ini sekarang. Ada apa lagi? Diesel le, motor lemah ibu dapat cerita perayaan macam mana nanti? Ada itu bus trip orang bol, diesel, awasnya ti kurang dalam beri, ada kayak kayak macam itu, ada ini kanak kanak boleh apa kata orang ini, tidak ada kilometer kalau dia berdua. Aduh, asal mana sahaja. Aduh, naik beri duit kau deh. Aduh, beri cerita ni guna ana. Anginu supply mana, pasai. Nerbagi usah, nama kita union ni ada ni. Aduh, ini. Ini. Supreme Court itu boleh lah. Ini ni nake. Supreme Court itu pergi. Diesel bela korcuh urut pun ada macam ni. Beri tu lah private busil ke mana diesel bela korcuh ada urut kan? Ia dengan state itu urut kan? Tertarik tu Tamil Nadu state itu urut kan? Tamil Nadu state le transport, kerajaan le transport, beli lah apa tu lah. Apa, nama kita tering, jatuh jalan juga tidak. Nama kita tiket tidak, na tering berdiri tidak. Apa kita jatuh kerja, apa kita tiket charge, tering berdiri tidak. Apa kita jatuh na saujinya, Sri Lanka saujinya mana. Apa kita entahlah jatuh, ada orang oke, mana orang tu undang itu mungkin lah. Apa kita lah? Tamil Nadu, na TC. Apa kita, apa kita beraya orang tu. Ia pula apa kita lah, apa kita lundu, apa kita. Podo kedalaman mana? Ah, podo kedalaman lembat itu kondo boga manggil. Tertail itu tu samsaram. Engil pinendo ini. Ibu itu private sahaman engal kondo bodo. Pinendo ini ibu itu. Ibu itu. Podo megalah sahaman. Transport Corporation peti itu satu apa je yang mandor. Ini Kerala tu nje ingat tempat orang ingat tempat orang. Ila kes ada otte sahaman tu negeri lama nak. Ini bifurcate itu mono nahlu sahaman engal laki macam. Saman dengan dia karena dia ila samsara engal dia. Mundur nari sahabat kita kerana itu, apa abad zaman itu macam itu, lihat orang, zaman itu kita mulaan corporation itu lihat betul orang kerana, ada ni berita korup orang kan, union itu sama dengan, ada orang nak kerja macam mana, ini bimbingan yang sama dengan, ini bimbingan sama dengan, kerana union itu jadi boleh orang, macam ini pun cuti kita itu ni kerana orang berdiri, ada orang, apa ada yang asyik ni kerana tu. Union orang pun dikira orang ada, adit itu kerja seperti ini, nampak orang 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 kiri, bodoh kejar kita, nampak orang orang kiri, adit jadi kerja seperti ini, tiga zona itu kiri,
വിഭജിച്ച് ഓരോ കോർപ്പറേഷന്റെ കീഴിൽ മലബാറിലും മധ്യ തിരുവിതാംകൂറിലും തിരുവിതാംകൂർ മേഖലയിലും ദക്ഷിണകേരളത്തിലും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി മാനേജ്മെന്റിന് ഒരു കൺട്രോൾ വരും, ഒരു പിടുത്തം വരും. ഇത് വിടരുന്നത് കൊണ്ട് കാസർഗോഡ് നിയന്ത്രിക്കാൻ ആരെങ്കിലും നടക്കൂ? അവിടെ ഡി ടി ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം യൂണിയൻ അധിപ്രസരം നമുക്കറിയാൻ പറ്റും. അത് അത് സമ്മതിക്കും. അത് ആദ്യം അതാണ് ഈ മറ്റേ ഇവരെ പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയിലെല്ലാം പറയുന്ന ഏക ആദ്യത്തെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് വിഭജിക്കുക, ഭരണപരമായി ഇതിനെ വിഭജിച്ച് ഒരു കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ യൂണിയൻ ഉള്ളിടത്തോളം കാലം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനകത്ത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പെൻഷൻകാരുണ്ട്. അവർ പെൻഷൻ കിട്ടിയിട്ട് എത്ര മാസമായി, അവരുടെ വീടുകളും തീ പുകയുന്നില്ല, അവരും ഇന്ന് പട്ടിണിയിലാണ്. പെൻഷൻകാർക്ക് ആശുപത്രി പോകണം, വയസ്സായി കഴിഞ്ഞാൽ അവർ ഒരുപിടി അസുഖങ്ങൾ കൊണ്ടാണ് ഇവിടെ 25-30 വർഷം ജോലി ചെയ്ത് അവർ കണ്ടക്ടറായിട്ടും ഡ്രൈവറായിട്ടും ഒക്കെ ജോലി ചെയ്ത് പുറത്തിറങ്ങുന്നത് ഒരുപിടി അസുഖങ്ങൾ കൊണ്ടാണ്. ഈയിടെ ഒരു റിപ്പോർട്ട് വായിച്ചില്ലേ, KSRTC പെൻഷൻ കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ട് ഡയാലിസിസ് ഇന്നലെ നമ്മളെ പേടിപ്പെടുന്ന ഒരു സംഭവമാണ്. ഇന്നലെ പത്തനാപുരം ഡിപ്പോയിൽ ഒരു കണ്ടക്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. അവന് മാനസിക ആഘാതം കൊണ്ട് അവന് ശമ്പളം കിട്ടിയില്ല, അവന് ആഹാരം കഴിച്ചില്ല, അവൻ ഇന്നലെ കുഴഞ്ഞു വീണ് അവിടെ മരിച്ചു. ഇത് ഇതൊക്കെ നടന്നിട്ട് നമ്മുടെ മന്ത്രിക്ക് യാതൊരു ഉരുക്കവും ഇല്ല, ഒരു ഉരുക്കവും ഇല്ല. അദ്ദേഹത്തിന്റെ മാസം ശമ്പളം കിട്ടുന്നുണ്ട്, അദ്ദേഹത്തിന്റെ യാത്രാപത്രം കിട്ടുന്നുണ്ട്, അദ്ദേഹത്തിന് സുഖമായി അദ്ദേഹം ജീവിക്കുന്നുണ്ട്, സുഖമായി കിടന്ന് ഉറങ്ങുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുടുംബം അദ്ദേഹത്തിന് ഒരു കുറവും ഇല്ല, ഒരു കുടിശ്ശേയില്ല അദ്ദേഹം ഇങ്ങനെ വാരി എടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോട് ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഉദ്ദേശിക്കാനുള്ളതല്ല, അദ്ദേഹത്തോട് ഒരു കാര്യം പറയാനുള്ളത്, താങ്കളെ കൊണ്ട് ഇത് കഴിയില്ലെങ്കിൽ വച്ച് മാറി വേറെ ആർക്കെങ്കിലും കൊടുക്കുക. മന്ത്രിസ്ഥാനം ഒഴിയും വേണ്ട, ഏതെങ്കിലും ഒരു വകുപ്പ് മാറിയിട്ട് വല്ല സ്പോർട്സോ യുവജന കാര്യമോ അങ്ങനെ ഏതെങ്കിലും പാർലമെന്ററി കാര്യമോ ഒക്കെ എടുത്തിട്ട് ഇതിനെ വേറെ ആരെങ്കിലും മിടുക്കന്മാരെ. ഞാൻ ചോദിച്ചിട്ട് ശിവൻകുട്ടിയെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെ ആവുമെന്ന് നമ്മൾ വിചാരിച്ചാണ്. പക്ഷേ ശിവൻകുട്ടി ഇന്ന് നല്ല മന്ത്രിയായി, വിദ്യാഭ്യാസ മന്ത്രിയായി മാറിയില്ലേ? അപ്പൊ അതെന്താണ്? കഠിനാധ്വാനം വേണം, അർപ്പണ മനോഭാവം അത് വേണം. അതല്ലാതെ ഈ ഇങ്ങനെ ഉദറങ്ങാൻ നടക്കുമ്പോൾ നടന്നുകൊണ്ടെന്നും ഇദ്ദേഹത്തിന്റെ സ്വന്തം സമുദായം പോലും പറഞ്ഞു അദ്ദേഹം എന്തിനാ അവിടെ ഇരിക്കുന്നത്, ഇറങ്ങി പോകാൻ. അതെ, മത്സ്യത്തൊഴിലാളികള് വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, ഇറങ്ങി പൊയ്ക്കോളാൻ. അദ്ദേഹത്തിന് ഒരൊറ്റ കാര്യത്തിന് മാത്രമേ നോട്ടുള്ളൂ, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് മറ്റേ മോട്ടോറുകൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതാണ് അദ്ദേഹത്തിന്റെ. അതാണ് അത് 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 മാത്രം പൊയ്ത്താണ്. അപ്പൊ അദ്ദേഹം പറയുന്നത് അത് മാത്രം എനിക്ക് മതി, മറ്റേ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനൊക്കെ വേറെ ഏതെങ്കിലും മന്ത്രി കേൾപ്പിക്കാം, എനിക്ക് മോട്ടോറുകൾക്ക് ഡിപ്പാർട്ട്മെന്റ് മാത്രം മതി എന്നാണ് കുട്ടി പറയുന്നത്. അത് നന്നായിട്ട് ഞാൻ ഇപ്പൊ തന്നെ കിട്ടിയ സമയം കൊണ്ട് പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് കുറച്ചുകൂടി ഞാൻ ഊർജ്ജസ്വലമാക്കാം, എനിക്ക് കൂടുതൽ സമയം അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ. ഉദ്യോഗസ്ഥന്മാരെ മന്ത്രിസഭയിൽ ഈ മന്ത്രിക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന പോർട്ട്ഫോളിയോയിൽ ഒരുപക്ഷെ വിഭജനം വന്നേക്കാം. അദ്ദേഹം പറയുന്ന കാര്യം വിദ്യാഭ്യാസത്തിൽ തന്നെ വിദ്യാഭ്യാസവും പോലെ ഇതുവരെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ചിന്തയില്ല. നമുക്ക് അദ്ദേഹത്തിന്റെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി വിദ്യാഭ്യാസ വകുപ്പിനെ നിങ്ങൾക്ക് രണ്ടാക്കാമെങ്കിൽ പാവപ്പെട്ടവനെ ഇത് ഒഴിപ്പിക്കാതെ ഈ തുമ്പയും കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലാണ് ആന്റണി രാജുവിനെയും കൊണ്ട് ഈ KSRTC ചോമിപ്പിക്കുന്നത്. അത് അദ്ദേഹത്തിന് ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ഗതാഗത വകുപ്പ് മാത്രം അദ്ദേഹത്തിന് കൊടുത്തിട്ടെ, അദ്ദേഹത്തിന് അതിനകത്തിരുന്ന് അദ്ദേഹം പരിപോഷിപ്പിക്കട്ടെ. അവിടുത്തെ ഉദ്യോഗസ്ഥരെ ജീവനക്കാരെയും പരിപോഷിച്ച് കാസർഗോഡ് കിടക്കുന്നവനെ, തിരുവനന്തപുരത്ത് കിടക്കുന്നവനെ, പിന്നെ കൊല്ലത്ത് കിടക്കുന്നവനെ വീടിന്റെ താഴെയും കൊണ്ടുവന്ന് ഇരുത്തി അവരെ പരിപോഷിക്കുമ്പോൾ അദ്ദേഹത്തിനും സുഖം വരുന്ന ജീവനക്കാർക്കും സുഖം. ഇതിലെ നമുക്ക് അപ്പൊ ഈ കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ കടിയും മാറും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ പറയാനുള്ളത് അദ്ദേഹം സ്വയം തീരുമാനം എടുക്കണം, ഇതെന്നെ കൊണ്ട് കഴിയില്ല. ഇത് കാരണം ഈ പറയും പോലെ തുമ്പിയെ കൊണ്ട് വലിയ 5 കിലോ കല്ലെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തന്നെ സ്വയം ഒരു തീരുമാനം എടുക്കണം. ഇത്രയും ജനങ്ങൾ പട്ടിണി കിടക്കുന്നു, അയാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു, ആ വീട്ടുകാരുണ്ടല്ലോ, ആ കുടുംബങ്ങൾ രാഗുക. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ തീരുമാനം എടുക്കണം. മുഖ്യമന്ത്രിയോട് എന്ന് പറയണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ കുരിശൻ്റെ നിലയിൽ നിന്ന് മാറ്റി തരണം. ഞാൻ മറ്റേത് വകുപ്പ് മാത്രം വെച്ച് ഞാൻ എൻ്റെ കാലയവനവും നടക്കും, വകുപ്പ് നന്നായിട്ട് എനിക്ക് നടത്താനുള്ള ഏർപ്പാടും ഉണ്ടാകും, അത് ചെയ്യണം എന്ന് പിന്നെ ആന്റണി രാജു തന്നെ ഇതിനകത്ത് മുൻകൈ എടുത്ത് പറയണം. കാരണം മുഖ്യമന്ത്രി അങ്ങനെ ഒരു ചാടിക്കേറി വകുപ്പ് എടുക്കുകയും വിഭജിക്കുകയും ചെയ്യില്ല. കാരണം ഇതൊരു കോലീഷൻ മിനിസ്റ്ററിയാണ്. അപ്പം ഘടകകക്ഷികളുടെ കൂട്ടായ തീരുമാനത്തോടുകൂടി മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് സ്വയം അദ്ദേഹം പറയണം, എനിക്ക് ഇതിനുള്ള കഴിവില്ല, ഞാനിത് മാറിത്തരാം, ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈസിയായിട്ട് നടക്കും. അതാണ് നല്ലത്. KSRTC ജീവനക്കാരും പെൻഷൻകാരും പട്ടിണിയില്ലാതെ ജീവിക്കും, അതാണ് നമ്മുടെ ഉദ്ദേശം.